വചനസാരം വചനസാരം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഓണത്തിന് നടത്തുന്ന നാരങ്ങ സ്പൂൺ മത്സരമുണ്ട്. നമ്മൾ പലപ്പോഴും നാരങ്ങ സ്പൂൺ മത്സരം പോലെയാണ്. ദൈവം നമുക്ക് നൽകിയ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യം നൽകിയിട്ട് നമ്മോട് ഓടാൻ പറയും. നമ്മൾ ഓടി ആദ്യം എത്താൻ നോക്കുമ്പോൾ സ്പൂണിൽ നാരങ്ങ കാണത്തില്ല. പക്ഷേ നാരങ്ങയും കൊണ്ട് ചെല്ലുമ്പോൾ നമ്മൾ പതുക്കെ ഓടണം, ശ്രദ്ധിക്കേണ്ടി വരും. നാരങ്ങ സ്പൂണിലുണ്ടോ എന്ന് നമ്മൾ നോക്കും. ഇതുപോലെയാണെന്നേ നമ്മുടെ ജീവിതത്തിലും നാരങ്ങയെപ്പോലെ ദൈവത്തെ കൂടെ കൂട്ടിക്കൊണ്ടുപോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നാളെക്കുറിച്ച് നിങ്ങൾ ആകുലരാകരുത്. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മതി എന്ന് വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ വചനഭാഗത്തിൽ നമുക്ക് പകർന്നു തരുന്നുണ്ട്. നാളെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ആകുലതകളാണ്, അതിനെക്കുറിച്ചുള്ള ഉത്കണ്ഠകളാണ്. നാളെ എന്താകും, നാളെ എൻ്റെ ജീവിതം എങ്ങനെ പോകും, എങ്ങനെ ആയിരിക്കുള്ളൂ ഞാൻ മുന്നോട്ട് പോകേണ്ടത് എന്നിങ്ങനെയുള്ള ചിന്തകളാണ്. ഉത്കണ്ഠ ആയുസ് ദീർഘിപ്പിക്കുന്നതിന് പകരം ചുരുക്കുകയാണ് ചെയ്യുന്നത്. പൂക്കളുടെ കാര്യം നമുക്കൊന്ന് എടുത്തു നോക്കാം. ചെറിയൊരു ജീവിതം മാത്രമേ അവയ്ക്കുള്ളൂ. എന്നിട്ട് പോലും ദൈവം അവയെ ഇത്ര മനോഹരമായി അലങ്കരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ സ്വന്തമായ നമ്മെ ഓരോരുത്തരെയും അവിടുന്ന് ശ്രദ്ധിക്കാതിരിക്കുമോ? ജെറമിയ പ്രവാചകൻ കർത്താവിൽ ആശ്രയിക്കുന്നവൻ്റെ ജീവിതം എപ്രകാരമാണെന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. 17-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലവും അതിനെ ഉത്കണ്ഠയില്ല, കാരണം അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും എന്ന് പറയുന്നു. തിരുസഭയാകുന്ന തീരത്ത് ദൈവം നമ്മെ ഓരോരുത്തരെയും നട്ടത് നമ്മുടെ ജീവിതം ക്രിസ്തുവാകുന്ന ആറ്റിലേക്ക് വിശുദ്ധ കുർബാനയിലൂടെയും മറ്റു കൂദാശകളിലൂടെയും തിരുവചനത്തിലൂടെയും വേരൂന്നി നിന്നുകൊണ്ട് മുഴുവൻ ആശ്രയവും കർത്താവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ഏത് ഋതുഭേദങ്ങളെയും ഉത്കണ്ഠയില്ലാതെ തരണം ചെയ്യുവാനും നിത്യജീവനിലേക്ക് നടന്നെടുക്കുവാനും മറ്റുള്ളവരെ കൂടി ഈശോയിലേക്ക് അടുപ്പിക്കുവാനും നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വചനസാരം വചനസാരം.